ഞാൻ അബ്ദുള്ള കാരാട്ടിൽ ഏൽക്കാന AJB സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടി ഞാൻ മാതൃഭൂമി മിന്നാമിനിയിൽ പ്രസിദ്ധീകരിച്ച എൻ്റെ ഒരു കവിത ഇവിടെ ചൊല്ലുന്നു. കിളിയേത്. ഓലത്തുമ്പിലെ കിളിയേത് ഓലഞ്ഞാലിക്കിളിയാണേ, കിളിയോടൊപ്പം കൂട്ടാരേ മൈനക്കിളികൾ രണ്ടാണേ. കുന്നിമരത്തിലെ കിളിയേത് കുഞ്ഞിക്കുരുവിക്കിളിയാണേ, കുരുവിക്കിളിയുടെ കൂട്ടാരേ മഞ്ഞക്കിളികൾ മൂന്നാണേ. അത്തിമരത്തിലെ കിളിയേത് പച്ചത്തത്തക്കിളിയാണേ, തത്തക്കിളിയുടെ കൂട്ടാരേ നത്തിൻ കുഞ്ഞുകൾ നാലാണേ. വാഗമരത്തിലെ കിളിയേത് കൂക്കു പാടും കുയിലാണേ, കുയിലിന് കൂടെ കൂട്ടാര് കക്കക്കുഞ്ഞുകൾ അഞ്ചാണേ.